ഗുഡ് മോർണിംഗ്. ലാസ്റ്റ് വീഡിയോ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ ഇക്കോണമി എന്തിനാണ് വേൾഡിന് മുമ്പിൽ ഓപ്പൺ അപ്പ് ചെയ്തിട്ടുള്ളത് എന്നായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ദെൻ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയും WTO എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അതിനെ ചുരുക്കി പറയുന്നതാണ് WTO. ഇന്ത്യയും വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, അത് ആ ഒരു ടോപ്പിക്കിലാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡ്, ആ ഒരു ട്രേഡിൻ്റെ ഇടയിൽ ഒരു മിഡിൽ മാൻ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് 1995 വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡ്, അതിനിടയിൽ വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആ ട്രേഡ് പോളിസീസ് ക്രിയേറ്റ് ചെയ്യുന്നത്, അതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് WTO എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയിലാണ്, സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് WTOയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നിലനിൽക്കുന്നത്. നമുക്കറിയാം WTO എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ട്രേഡ് അതിൻ്റെ ബാരിയേഴ്സുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ട്രേഡ് ബിറ്റ്വീൻ നാഷൻസ്, രാജ്യങ്ങൾ തമ്മിലുള്ള ഇൻ്റർനാഷണൽ ട്രേഡ്, അത് ഇമ്പോർട്ട് എക്സ്പോർട്ട് തുടങ്ങിയിട്ടുള്ള അതിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ അതിൽ വരുന്ന ഒരുപാട് ഡിസ്പ്യൂട്ട്സ്, ഇതിനെയൊക്കെ പരിഹരിക്കാനും വേണ്ടിയിട്ടാണ് WTO ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണാം, ദ WTO ഈസ് ആൻ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ദാറ്റ് കൺസേൺഡ് വിത്ത് ദ റെഗുലേഷൻ ഓഫ് ഇൻ്റർനാഷണൽ ട്രേഡ് ബിറ്റ്വീൻ നാഷൻസ്, രാജ്യങ്ങൾ തമ്മിലുള്ള നാഷൻ ഇൻ്റർ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്, ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനാണ്. ഓക്കെ, ദ WTO എ മൾട്ടി ലാറ്ററൽ ഓർഗനൈസേഷൻ, ഇറ്റ് ഫെസിലിറ്റേറ്റ്സ് ഫ്രീ ഫ്ലോ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസ് അക്രോസ് ദി വേൾഡ്. രാജ്യങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ രാജ്യങ്ങൾക്ക് ഇടയിലുള്ള ബൗണ്ടറീസ് ഒഴിവാക്കിയിട്ട് രാജ്യങ്ങൾക്ക് ഇടയിൽ ഫ്രീ ഫ്ലോ ഓഫ് ഗുഡ്സ്, അതായത് ഗുഡ്സുകൾ ഫ്രീ ആയിട്ട് എന്ത് ചെയ്യുക, ഫ്ലോ നടക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ WTO എന്ന് പറയുന്ന ഓർഗനൈസേഷൻ നിലവിൽ വരുന്നത്. അങ്ങനെ ആ ഒരു ഓർഗനൈസേഷൻ അവർ പ്രധാനമായിട്ട് ലക്ഷ്യം കാണുന്നത് അതിൽ റിഡക്ഷൻ ഓഫ് താരിഫ് ആൻഡ് അതർ ബാരിയേഴ്സ്. ഇപ്പോൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കയറ്റുമതി നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇറക്കുമതി നടത്തുന്ന സമയത്ത് അവിടെ ഒരുപാട് താരിഫുകൾ, അതേപോലെ തന്നെ എക്സൈസ് ഡ്യൂട്ടി, ടാക്സസ്, തുടങ്ങിയിട്ടുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ടാവും. ഈ റെഗുലേഷനെയൊക്കെ മിനിമൈസ് ചെയ്തുകൊണ്ട് ഫ്രീ ഫ്ലോ ഓഫ് ഗുഡ്സിൻ്റെ ഒരു ഫ്രീ ഫ്ലോ സാധ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ WTO എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നമുക്ക് കാണാം ഒബ്ജക്റ്റീവ്സ് ഓഫ് WTOയുടെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് വൺ പ്രൊമോഷൻ ഓഫ് ഇൻ്റർനാഷണൽ ട്രേഡാണ്. അതിൽ ഫസ്റ്റ് വൺ പറയുന്നത് ഇൻ്റർനാഷണൽ ട്രേഡിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ ട്രേഡ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇമ്പോർട്ടും എക്സ്പോർട്ടും തന്നെ, രാജ്യങ്ങൾ തമ്മിലുള്ള ബൗണ്ടറിക്ക് പുറത്തുള്ള ട്രേഡിനെയാണ് നമ്മൾ ഇൻ്റർനാഷണൽ ട്രേഡ് എന്ന് പറയുന്നത്. അതായത് ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് കയറ്റുമതി നടത്തുക, അതേപോലെ മറ്റൊരു രാജ്യത്തു നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി നടത്തുക, അതിനെയാണ് നമുക്ക് ഇൻ്റർനാഷണൽ ട്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ ട്രേഡിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത്, പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ റെസ്ട്രിക്ഷൻസും അതേപോലെ തന്നെ താരിഫുകളും എക്സൈസ് ഡ്യൂട്ടി പോലുള്ള അല്ലെങ്കിൽ ടാക്സസ് പോലുള്ള എല്ലാ നിബന്ധനകളും ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവന്നുകൊണ്ട് ആ ഒരു ഇൻ്റർനാഷണൽ ട്രേഡിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഒബ്ജക്റ്റീവായിട്ട് WTOയോട് പറയുന്നത്. സെക്കൻഡ് വൺ റിമൂവൽ ഓഫ് റെസ്ട്രിക്ഷൻ ഓൺ ട്രേഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ട്രേഡിൻ്റെ മുകളിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു മുന്നേ കാലങ്ങളിലൊക്കെ. 1880കളിലൊക്കെ അവസാനങ്ങളിൽ, 1990കളുടെയൊക്കെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, താരിഫ് പോലുള്ള അല്ലെങ്കിൽ ഒരുപാട് റെഗുലേഷൻസ് ഉണ്ടായിരുന്നു. ഇമ്പോർട്ട് നടത്താൻ ഒരുപാട് റെഗുലേഷൻ, എക്സ്പോർട്ട് നടത്താൻ ഒരുപാട് റെഗുലേഷൻസ്, അതേപോലെ തന്നെ ഇമ്പോർട്ട് നടത്തിയ ഒരുപാട് ടാക്സസ്, കസ്റ്റംസ് ഡ്യൂട്ടി തുടങ്ങിയിട്ടുള്ള ഒരുപാട് റെഗുലേഷൻസും അതേപോലെ തന്നെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായി. ഈ റെസ്ട്രിക്ഷൻസ് ഒരു പരിധി വരെ കുറക്കുകയും രാജ്യങ്ങൾ തമ്മിൽ ഒരു ഗ്ലോബൽ ഇക്കോണമി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ മാർക്കറ്റായിട്ട് കൊണ്ടുവരാം, രാജ്യങ്ങൾക്ക് തമ്മിൽ ഉള്ള ഒരു ട്രാൻസാക്ഷൻസ് അല്ലെങ്കിൽ ട്രേഡ് ട്രാൻസാക്ഷന് ഒരു ഫ്രീ ഫ്ലോ ആയി മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്ത് ചെയ്തിട്ടുള്ളത് WTO ഫൗണ്ട് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ദെൻ തേർഡ് വൺ അച്ചീവിങ് ഫെയർ ട്രേഡ് എമംഗ് നാഷൻ വിത്തൗട്ട് ഡിസ്ക്രിമിനേഷൻ. ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്ത ഒരു ഇൻ്റർനാഷണൽ ട്രേഡ്
സാധ്യമാക്കുക എന്നുള്ളതാണ്. ഒരു ഡിസ്ക്രിമിനേഷൻ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ചില രാജ്യങ്ങൾക്ക് എന്ത് ചെയ്യാറുണ്ട്, റെസ്ട്രിക്ഷൻസ് വെക്കാറുണ്ട്. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവർ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് ഉള്ള ഗുഡ് എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചില രാജ്യങ്ങൾ മാത്രം ഒഴിവാക്കുകയും മറ്റു രാജ്യങ്ങൾക്ക് മാത്രം അത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റം, അതിനൊക്കെയാണ് നമ്മൾ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യങ്ങൾക്കിടയിൽ ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ, ആരെയും വേർതിരിച്ച് കാണാൻ ഒരു വേർതിരിവില്ലാതെ, എല്ലാവർക്കും ഈക്വലായിട്ട് ഗുഡ്സ് ആൻഡ് സർവീസസിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, WTO അതിൽ ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ WTO ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഫൗണ്ട് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഡിസ്ക്രിമിനേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്തായാലും അതേപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന സമയത്തായാലും ഒരു ഏതെങ്കിലും ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ചില രാജ്യങ്ങളെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു രാജ്യങ്ങളിലേക്ക് മാത്രം എക്സ്പോർട്ടും ഇമ്പോർട്ടും ആ ഒരു രീതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആണ് എന്ത് ചെയ്യുന്നത്, WTO നിലവിൽ വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, WTOക്ക് അകത്ത് വരുന്ന രാജ്യങ്ങൾ അല്ലെങ്കിൽ WTOയുടെ മെമ്പേഴ്സായിട്ട് വരുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ ഈ ഒരു കൺസിഡറേഷൻ കിട്ടുള്ളൂ. WTOക്ക് പുറത്തുള്ള രാജ്യങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു കൺസിഡറേഷൻ കിട്ടില്ല. ദെൻ ഫോർ ദ വൺ, ഫെസിലിറ്റേറ്റിംഗ് ഹയർ ഗ്ലോബൽ ഗ്രോത്ത് ത്രൂ ഫെയർ ഇൻ്റർനാഷണൽ ട്രേഡ്. ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ ട്രേഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ടെക്നോളജികളും സർവീസുകളും ഒക്കെ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടും. അങ്ങനെ ഗ്ലോബൽ മാർക്കറ്റിനൊരു ഒരു വലിയ മുന്നേറ്റം തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതായത് നമുക്ക് തന്നെ അറിയാം, ചില ടെക്നോളജികളൊക്കെ ചില രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മളതൊരു ഇൻ്റർനാഷണൽ ട്രേഡ് സാധ്യമാക്കുന്ന അത് എല്ലാ രാജ്യത്തേക്കും വ്യാപിപ്പിക്കാനും വേണ്ടിയിട്ട്, അങ്ങനെ ടെക്നോളജികളും അതേപോലെ തന്നെ ചില പ്രത്യേകമായിട്ട് അഡ്വാൻറ്റേജസ് ഉള്ള കൺട്രീസൊക്കെ ഉണ്ടായിരിക്കും, അവരുടെ ഒരു ടെക്നോളജി അല്ലെങ്കിൽ അവരുടെ സർവീസസൊക്കെ അത് ഗ്ലോബലി അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതോടുകൂടി അവിടുത്തെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടും, അതേപോലെ തന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടും. കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയും, അതേപോലെ തന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി കൂടും. ആ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യും, കാര്യങ്ങൾ എത്തിച്ചേരും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, അത് ഒരു ഗ്ലോബൽ മാർക്കറ്റിനെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യും. അതേപോലെ പിന്നെ അത് പിന്നെ ഈ ടെക്നോളജികളൊക്കെ എല്ലാ രാജ്യങ്ങളിലും എത്തിപ്പെടാനും അതേപോലെ തന്നെ എല്ലാ രാജ്യങ്ങളിലുള്ള സർവീസുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിപ്പെടാനും അതേപോലെ തന്നെ ചില രാജ്യങ്ങളിലുള്ള ഗുഡ്സ് ആൻഡ് സർവീസസ് അല്ലെങ്കിൽ അവർ കണ്ടെത്തിയിട്ടുള്ള ടെക്നോളജികൾ അത് നമുക്കൊക്കെ ലഭ്യമാകുന്നൊരു എല്ലാ ഒരു കാര്യത്തിനും എന്ത് ചെയ്യും, ആ ഒരു ഈ WTOയുടെ ഈ ഇടപെടലുകൾ സാധ്യമാകും. സോ അത് എന്ത് ചെയ്യും, ഒരു ഗ്ലോബൽ ഇക്കോണമിയെ ഒരു നല്ല മുന്നേറ്റത്തിലേക്ക് തന്നെ നയിക്കുമെന്നുള്ളത്, അത് ഒരു WTOയുടെ ഓരോ ഒബ്ജക്റ്റീവായിട്ട് പറയാം. ദെൻ ലാസ്റ്റ് വൺ, അച്ചീവിങ് പീസ് ത്രൂ ദി റിമൂവൽ ഓഫ് ട്രേഡ് വാർസ്. ഈ ട്രേഡ് വാർസ് എന്നുള്ള ഉദ്ദേശിക്കുന്ന ചില രാജ്യങ്ങൾക്ക് മുകളിൽ സ്തംഭനം കൊണ്ടുവരുന്നതും അതേപോലെ തന്നെ അവർക്ക് ഗുഡ്സ് ആൻഡ് സർവീസസ് എക്സ്പോർട്ട് ചെയ്യാത്തത് അല്ലെങ്കിൽ അവരുടെ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാത്തത് അങ്ങനെയുള്ള ഒരുപാട് ട്രേഡ് വാർസ് മുന്നേ നിലനിന്നിരുന്നു. അതൊക്കെ ഒഴിവാക്കുന്നതോടു കൂടി തന്നെ രാജ്യങ്ങൾക്കിടയിൽ ഒരു പീസ് ഒരു സമാധാനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആണ് WTO നിലവിൽ വന്നിട്ടുള്ളത്. ചില രാജ്യങ്ങൾ അവരുടെ ഗുഡ്സ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യില്ല അല്ലെങ്കിൽ അങ്ങോട്ട് ഗുഡ്സ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യില്ല എന്ന് വരുമ്പോൾ ആ ഒരു രാജ്യങ്ങളുമായിട്ട് എന്തുണ്ടാവും, ഒരു പീസ് അല്ലാതെ അല്ലെങ്കിൽ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇഷ്യൂ അവിടെ നിലനിൽക്കും. ആ ഒരു ഇഷ്യൂ WTO വരുന്നത് കൂടി അവിടെ നമ്മൾ ഡിസ്ക്രിമിനേഷൻ ഇല്ലാത്ത ഒരു ഇൻ്റർനാഷണൽ ട്രേഡ് കൊണ്ടുവരുന്നതിലൂടെ ആ ഒരു പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനും അതേപോലെ തന്നെ അവിടെ ഒരു പീസ് കണ്ടീഷൻ നമുക്ക് കൊണ്ടുവരാനും നമുക്ക് സാധ്യമാകും. അതും ഒരു WTOയുടെ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമുക്ക് പറയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഫങ്ഷൻസ് ഓഫ് WTO നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് വൺ, അഡ്മിനിസ്ട്രേറ്റ് WTO ട്രേഡ് എഗ്രിമെൻറ്റ്. WTO ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് വേൾഡിനകത്ത് വരുന്ന ട്രേഡിനെ, അതായത് ഇമ്പോർട്ടിൻ്റെയും എക്സ്പോർട്ടിൻ്റെയും, അതിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് നിലനിൽക്കുക അല്ലെങ്കിൽ അതിനെ ആക്ട് ചെയ്യുക എന്നുള്ളത് WTOയുടെ ഒരു ഫസ്റ്റ് ഫങ്ഷൻ ആയിക്കൊണ്ട് പറയാം. അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുമ്പോൾ അതിനകത്ത് കാര്യങ്ങളിൽ ഇടപെടാനും അതിൻ്റെ കാര്യങ്ങൾ സുതാര്യമാക്കുന്നതിനും അതിലെല്ലാ കാര്യങ്ങളിൽ ഇടപെടുന്നതിനൊക്കെ ഒരു മുൻപന്തിയിൽ നിൽക്കുക, അത് അതിനൊരു അഡ്മിനിസ്ട്രേറ്റർ റോളിൽ അല്ലെങ്കിൽ ഒരു അഡ്മിൻ റോളിൽ നിലനിൽക്കുക എന്നുള്ള ഒരു കാര്യമാണ് WTO ചെയ്യുന്നത്. സെക്കൻഡ് വൺ, ആക്ട് ആസ് എ ഫോറം ഫോർ ട്രേഡ് നെഗോസിയേഷൻ. രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഗുഡ്സ് ആൻഡ് സർവീസ് എക്സ്പോർട്ടിൻ്റെ ഇമ്പോർട്ടിൻ്റെ നെഗോസിയേഷൻ വരുന്ന സമയത്ത് അതിനൊരു ഫോറം എന്നുള്ള രീതിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഡ്മിൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ ഒരു പിന്നെ ഇടയിൽ ഒരു ഇടനിലക്കാരൻ ഒരു മിഡിൽ മാനായിട്ട് നിലനിൽക്കുക എന്നുള്ളതാണ് രണ്ടാമതായിക്കൊണ്ട് WTOയുടെ ഒരു ഫങ്ഷനായിട്ട് പറയുന്നത്. ഒരു ഫോറമായിട്ട്, ഫോറം ഫോർ ട്രേഡ് നെഗോസിയേഷൻ, ട്രേഡ് നെഗോസിയേഷൻ്റെ ഇടയിലുള്ള ഒരു ഫോറമായിട്ട് നിലനിൽക്കുക എന്നുള്ളതും ഒരു WTOയുടെ ഫങ്ഷനായിട്ട് നമുക്ക് പറയാം. ദെൻ തേർഡ് വൺ, സെറ്റിൽ ട്രേഡ് ഡിസ്പ്യൂട്ട്സ്.
ട്രേഡ് ഡിസ്പ്യൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യങ്ങൾ തമ്മിലുള്ള ട്രേഡിനിടയിൽ വരുന്ന പ്രശ്നങ്ങൾ പ്രോബ്ലംസിനെയാണ് ട്രേഡ് ഡിസ്പ്യൂട്ട്സ് എന്ന് പറയുന്നത്. ഈ ട്രേഡ് ഡിസ്പ്യൂട്ടിന് സെറ്റിൽ ചെയ്യുക, രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും അവർ ട്രേഡിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതും ഒരു WTOയുടെ ഫംഗ്ഷൻ ആയിക്കൊണ്ട് നമുക്ക് പറയാം. ദെൻ ഫോർത്ത് വൺ, മോണിറ്റർ ആൻഡ് റിവ്യൂ നാഷണൽ ട്രേഡ് പോളിസി. ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള ട്രേഡ് പോളിസീസുകളുണ്ടാകും. അതായത് അവർ ഇമ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലായാലും അതൊക്കെ അവരൊരുപാട് ട്രേഡ് പോളിസീസ് ഉണ്ടായിരുന്നു. ഈ ട്രേഡ് പോളിസികളെയൊക്കെ റിവ്യൂ ചെയ്യുക, അതേപോലെ തന്നെ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇത് റിവ്യൂ ചെയ്യുന്നതും മോണിറ്റർ ചെയ്യുന്നതും മറ്റു രാജ്യങ്ങൾക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടോ, അധികമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടോ, WTOയുടെ ആ ഒരു പോളിസി പ്രകാരത്തിന് അതിന് മുകളിലുള്ള എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അതിന് മുകളിലുള്ള എന്തെങ്കിലും ടാക്സസ് ഉണ്ടോ, എന്തെങ്കിലും ഡ്യൂട്ടീസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യുകയും അത് റിവ്യൂ ചെയ്യും. അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ ആ ഒരു ട്രേഡ് പോളിസിയെ തന്നെ മാറ്റാൻ പറയുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ ഫംഗ്ഷൻ ചെയ്യുക എന്നുള്ളതും WTOയുടെ നെക്സ്റ്റ് ഫംഗ്ഷൻ ആയിക്കൊണ്ട് പറയും. ദെൻ നെക്സ്റ്റ് പറയുന്ന അസിസ്റ്റ് മെമ്പർ നാഷൻസ് ഇൻ ട്രേഡ് പോളിസീസ് ത്രൂ ടെക്നിക്കൽ അസിസ്റ്റൻസ്. അവർക്ക് ഈ രാജ്യങ്ങൾക്ക് ട്രേഡ് പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുന്ന ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അവരെ അസിസ്റ്റ് ചെയ്യുക, എങ്ങനെയാണ് ട്രേഡ് പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ട്രേഡ് പോളിസി ഏത് രീതിയിലുള്ള ട്രേഡ് പോളിസി കൊണ്ടുവന്നാലാണ് രാജ്യങ്ങൾക്ക് അത് ഉപകാരപ്രദമാകുക, അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തിൻ്റെ ഇക്കോണമിക് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ അസിസ്റ്റൻസ് കൊടുക്കുക എന്നുള്ളതും ഒരു WTOയുടെ ഫംഗ്ഷൻ ആയിക്കൊണ്ട് നമുക്ക് പറയാം. ദെൻ ഇമ്പാർട്ട് ട്രെയിനിങ് പ്രോഗ്രാം ഫോർ മെമ്പർ നാഷൻസ്. ഈ മെമ്പർ നാഷൻസിന്, അതായത് WTO എന്ന് പറയുന്ന ആ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനകത്ത് മെമ്പറായിട്ടുള്ള രാജ്യങ്ങൾക്ക് അവർക്ക് ട്രെയിനിങ് പ്രോഗ്രാമുകൾ പ്രൊവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ പിന്നെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതും WTOയുടെ ഒരു ഫംഗ്ഷനായിട്ട് നമുക്ക് പറയാം. ദെൻ നെക്സ്റ്റ് പ്രൊവൈഡ് ടെക്നിക്കൽ അസിസ്റ്റൻസ് ആൻഡ് ട്രെയിനിങ് ഫോർ ഡെവലപ്പിംഗ് കൺട്രീസ്. ഡെവലപ്പിംഗ് ഇക്കോണമീസ്, ഇന്ത്യ പോലുള്ള ഒരുപാട് ഡെവലപ്പിംഗ് കൺട്രീസ് ഉണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ടെക്നിക്കൽ അസിസ്റ്റൻസ് ആൻഡ് നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനിങ് അസിസ്റ്റൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുക. ടെക്നിക്കൽ അസിസ്റ്റൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രാജ്യങ്ങൾക്ക് അവരുടെ ടെക്നിക്കലി അവർ ബാക്കായിരിക്കും, അതുകൊണ്ടാണ് അവർ ഡെവലപ്പിംഗ് കൺട്രീസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ അവർക്ക് ഡെവലപ്ഡ് കൺട്രി ആയിട്ട് മാറാനുള്ള അതിനുള്ള ടെക്നിക്കൽ അസിസ്റ്റൻസുകൾ, അല്ലെങ്കിൽ ട്രേഡിനകത്ത് ടെക്നിക്കൽ അസിസ്റ്റൻസ് കൊണ്ടുവന്നുകൊണ്ട് കൂടുതൽ അവരുടെ ഇമ്പോർട്ടും എക്സ്പോർട്ടൊക്കെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളും അതിനാവശ്യമായിട്ടുള്ള ടെക്നിക്കാലിറ്റീസും എല്ലാം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും WTOയുടെ നെക്സ്റ്റ് ഫംഗ്ഷൻ ആയിക്കൊണ്ട് പറയാം. ദെൻ ലാസ്റ്റ് വൺ, കോപ്പറേറ്റ് വിത്ത് അതർ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ. മറ്റു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക, IMF പോലെയുള്ള ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ആ ഒരു മറ്റു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനിൽ നിന്ന് സഹായങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ സഹായം നേടിയെടുക്കുന്നതിനും, അതേപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സഹായം കൊടുക്കുന്നതിനും, അങ്ങനെ അവർ തമ്മിലൊരു ഗുഡ് റിലേഷൻസ് കീപ്പ് ചെയ്യാനും, അത് ഇതിൻ്റെ WTOയുടെ മെമ്പർ കൺട്രീസ് ആയിട്ടുള്ള ആ മെമ്പേഴ്സിന് അവർക്ക് എന്തെങ്കിലും സഹായം എത്തിക്കുന്നതിന്, അവർക്ക് എന്തെങ്കിലും ബെനഫിറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതും WTOയുടെ ഫംഗ്ഷൻ ആയിക്കൊണ്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് ഗൈഡിംഗ് പ്രിൻസിപ്പിൾസ് ഓഫ് WTOയുടെ പ്രിൻസിപ്പിൾസ് ആണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്. അതിൽ ഫസ്റ്റ് വൺ നോൺ ഡിസ്ക്രിമിനേഷൻ ആണ് ഏറ്റവും അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ആയിക്കൊണ്ട് നമുക്ക് നോൺ ഡിസ്ക്രിമിനേഷൻ, ഒരു വിവേചനമില്ലാത്ത ട്രേഡ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രിൻസിപ്പിളായിട്ട്. ഒരു രാജ്യങ്ങൾക്കും WTO മെമ്പറായിട്ടുള്ള മെമ്പർ കൺട്രീസുകൾക്കിടയിൽ ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ, ഒരു വിവേചനവും ഇല്ലാതെ ഈക്വൽ ട്രേഡ് നടത്തുക എന്നുള്ളതാണ്. അതായത് അവിടെ ആ ഒരു WTO എന്ന് പറയുന്ന ആ ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനകത്ത് മെമ്പേഴ്സായിട്ട് വരുന്ന എല്ലാ കൺട്രീസും അവർക്ക് ഈക്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇമ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനും, അതിനിടയിലുള്ള എല്ലാ റെസ്ട്രിക്ഷൻസും ഒഴിവാക്കി, അവർ തമ്മിലുള്ള എല്ലാ ഡിസ്പ്യൂട്ടുകളും ഒഴിവാക്കിക്കൊണ്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു ഫെയറായിട്ട് പീസായിട്ടുള്ള ഒരു ട്രേഡ് അത് ലഭ്യമാക്കുക, അല്ലെങ്കിൽ അത് സാധ്യമാക്കുക എന്നുള്ള ആ ഒരു ഇതാണ് ഫസ്റ്റ് അതിൻ്റെ ഗൈഡിംഗ് പ്രിൻസിപ്പിളായിട്ട് പറയുന്നത്. അതായത് ഒരു വിവേചനമില്ലാത്ത ഒരു ട്രേഡ് എന്നുള്ളതാണ് ഫസ്റ്റ് പ്രിൻസിപ്പിളായിക്കൊണ്ട് നമുക്ക് പറയാം. രണ്ടാമത് റെസിപ്രോസിറ്റിയാണ്. അത് അതിൻ്റെ മീനിങ് നമുക്ക് അവിടെ കാണാം. ഇറ്റ് റിക്വസ്റ്റ് ദാറ്റ് എനി കൺസെഷൻ എക്സ്റ്റെൻഡ് ബൈ വൺ കൺട്രി ടു അനദർ നീഡ് ടു ബി റെസിപ്രോക്കേറ്റഡ് വിത്ത് ആൻ ഈക്വൽ കൺസെഷൻ ടു അതർ കൺട്രീസ്. അതായത് അവിടെ നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് എന്തെങ്കിലും കൺസെഷൻ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അവിടെ തൊട്ടടുത്തുള്ള രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾക്കോ എന്തെങ്കിലും കൺസെഷൻ കൊടുക്കുകയാണ്, ആ കൺസെഷൻ മറ്റു രാജ്യങ്ങൾക്ക് കൂടി ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ കൺസെഷൻ ആ ഒരു രാജ്യങ്ങൾക്ക് കൂടി എന്ത് ചെയ്യുക, എത്തിക്കുക എന്നുള്ളതും WTOയുടെ ഒരു
പിന്നെ ഗൈഡിങ് പ്രിൻസിപ്പിളായിട്ട് പറയാം. അതായത് ഇപ്പോൾ ഒരു നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അത് എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ബംഗ്ലാദേശിന് തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിന് എന്തെങ്കിലും ഒരു കൺസെഷൻ കൊടുത്തിട്ടുണ്ട്. അതേ കൺസെഷൻ തൊട്ടടുത്ത ഇന്ത്യയുടെ തൊട്ടടുത്ത രാജ്യമായ നേപ്പാളിനും ആവശ്യമാണ് എന്ന് WTOക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു കൺസെഷൻ ആർക്ക് കൂടി എന്ത് ചെയ്യുക, നേപ്പാളിന് കൂടി എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതും എന്താണ് ഒരു WTOയുടെ ഒരു ഗൈഡിങ് പ്രിൻസിപ്പിളാണ്. അതായത് ഈക്വലായിട്ടുള്ള, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിമിനേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ്. ആർക്കൊക്കെയാണ് നമ്മൾ കൺസെഷൻ കൊടുക്കേണ്ടത് ആ കൺസെഷനൊക്കെ എല്ലാവരിലേക്കും എത്തിക്കുക, അതേപോലെ തന്നെ കൺസെഷൻ വാങ്ങിയെടുക്കാനുണ്ടെങ്കിൽ അത് എല്ലാവരിലേക്കും വാങ്ങിക്കൊടുക്കുക എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ ഇടപെടലുകൾ നടത്തുക എന്നുള്ളത് WTOയുടെ ഒരു ഗൈഡിങ് പ്രിൻസിപ്പിളായിട്ട് പറയാം. ലാസ്റ്റ് വൺ ട്രാൻസ്പെറൻസിയാണ്. ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ WTO മെമ്പേഴ്സായിട്ടുള്ള എല്ലാ കൺട്രീസിനും ഈ WTO ചെയ്യുന്ന കാര്യങ്ങൾ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അതിൽ അതിനകത്ത് ഒന്നും മറച്ചു വെക്കാനില്ലാതെ ഒരു കാര്യങ്ങളും ഏത് ഒരു രാജ്യത്തിന് മാത്രം കൊടുത്ത് അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു രീതിയൊന്നും ഇല്ലാതെ എല്ലാ രാജ്യങ്ങൾക്കും ഈക്വാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിന് ഈക്വാലിറ്റി ഉണ്ടാവും എന്ന് തോന്നണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, അതിൽ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. WTO ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അപ്പോൾ അതിൽ ട്രാൻസ്പെറൻസി വരുത്തുക എന്നുള്ളതും ഒരു ഗൈഡിങ് പ്രിൻസിപ്പിൾ ആയിക്കൊണ്ട് നമുക്ക് പറയാം. അതായത് WTO അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അസിസ്റ്റൻസ് അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ അവർ ഡെവലപ്മെൻറ്റൽ പ്രോഗ്രാംസ് അല്ലെങ്കിൽ അവർ നൽകുന്ന അസിസ്റ്റൻസ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ അവർ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ടുകൾ അത് പരിഹരിക്കുന്ന കാര്യമായാലും എന്ത് കാര്യമായാലും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം അവരുടെ കാര്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ WTO ട്രാൻസ്പെറൻസി ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇത്ര ഈ മൂന്ന് പ്രിൻസിപ്പിൾസാണ് അതിൻ്റെ ഗൈഡിങ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ WTOയുടെ ഗൈഡിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. അത് ഫസ്റ്റ് വൺ പറയുന്നത് നോൺ ഡിസ്ക്രിമിനേഷനാണ്. അവിടെ ഒരു വിവേചനമില്ലാതെ വിവേചനമില്ലാത്ത ട്രേഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് വൺ പറയുന്നത് റെസിപ്രോസിറ്റിയാണ്. അതായത് എന്തെങ്കിലും കൺസെഷൻ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് കൊടുക്കുകയാണെങ്കിൽ അത് മറ്റു രാജ്യങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് റെസിപ്രോസിറ്റി കൊണ്ടുവരും. ദെൻ തേർഡ് വൺ ട്രാൻസ്പെറൻസിയാണ്. എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.